എല്ലാവർക്കും നമസ്കാരം. ഇന്നു നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഔഷധ സസ്യമാണ് സീതാർമുടി. തലനീളി, മുടിനീളി, പ്രസാരണി തുടങ്ങിയ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ സസ്യം ഒരു വള്ളിച്ചെടിയാണ്. വെളുത്ത പൂക്കളാണ് ഈ സസ്യത്തിൽ ഉണ്ടാവുക. രാമായണത്തിലെ സീതാദേവിയുടെ മുടിയാണ് ഈ സസ്യം എന്നൊരു വിശ്വാസവുമുണ്ട്. പണ്ടൊക്കെ തൊടികളിലും വഴികളിലും ധാരാളമായിട്ട് വളർന്നു നിന്നിരുന്ന ഈ ചെടി ഇന്ന് അപൂർവമായിട്ടേ കാണാറുള്ളൂ. കഴിഞ്ഞ മഴയ്ക്ക് പൊട്ടിമുളച്ചതിനാലാകണം ഈ സസ്യം അധികം വലുതായിട്ടില്ല. കുഞ്ഞൻ വള്ളിയാണ്. മുടി സമൃദ്ധമായി വളരാനും കേശ സൗന്ദര്യം നിലനിർത്തുന്നതിനും ഈ ചെടി കൊണ്ടുണ്ടാക്കിയ എണ്ണയ്ക്ക് അപാരമായ കഴിവുണ്ട്. കൂടാതെ വാതസംബന്ധമായ വേദനകൾക്കും വാതസംബന്ധമായ അസുഖങ്ങൾക്കും ഒക്കെ മരുന്നായിട്ട് ഈ സസ്യം ഉപയോഗിക്കുന്നുണ്ട്. പ്രസാരണ്യാദി തൈലം, പ്രസാരണ്യാദി കഷായം തുടങ്ങിയ ആയുർവേദ മരുന്നുകളിലൊക്കെ പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ഈ സസ്യം. മറ്റു സംസ്ഥാനങ്ങളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഈ സസ്യം കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാവരും ഈ സസ്യത്തെ തിരിച്ചറിയുകയും ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കുകയും ഈ സസ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഔഷധ സസ്യവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.